ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ. റോഡിൽ വല്ലപ്പുഴയിൽ മാലിന്യം നിക്ഷേപിച്ചവരെ നിലമ്പൂർ നഗരസഭ മാലിന്യ വിമുക്ത നവകേരള എൻഫോഴ്സ്മെന്റ് വിഭാഗം കണ്ടെത്തി ശിക്ഷാ നടപടികൾ ആരംഭിച്ചു. സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി മാലിന്യം നിക്ഷേപിക്കരുതെന്ന് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചതിന് താഴെയാണ് വീണ്ടും മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. എഞ്ചിനീയർമാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, വീടുകളിലെയും കടകളിലെയും പാഴ്വസ്തുക്കൾ തുടങ്ങിയവയാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. 2013 മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസും മറ്റ് ഉത്തരവ് പ്രകാരം വഴിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ 5000 രൂപ മുതൽ 50000 രൂപ വരെ ശിക്ഷയും 1 വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ്. മാലിന്യങ്ങൾ നിക്ഷേപിച്ചവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. പരിശോധനയിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഹണി, KSWMP എഞ്ചിനീയർ എ മിഥുൻ, ശുചിത മിഷൻ YP ഷഹന ഷെറിൻ, എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥൻ ആലങ്ങാടൻ ബൈജു, കെയർടേക്കർ RP സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ നിലമ്പൂർ. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന് കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.